Hello friends, welcome back to MTNAZN. It's me Rizin here. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഏതാ പ്രൊഡക്റ്റ് എന്ന് ചോദിച്ചാൽ ബോട്ട് എന്ന ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി ഇയർബഡ്സ് ആണ്. ഇതിൻ്റെ മോഡൽ നെയിം എന്ന് പറയുകയാണെങ്കിൽ ബോട്ട് Airdopes 381 ആണ്. എൻ്റെ കയ്യിലുള്ളത് ബ്ലൂ വേരിയൻ്റ് ആണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്കും ബ്ലൂ ആണ് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട കളേഴ്സ്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, ഞാനതൊക്കെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പറയാനാണെങ്കിൽ ഞാൻ ഏകദേശം ഈ ഒരു സംഭവം വാങ്ങിയിട്ട് 5 to 6 months ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയും. അപ്പം ഇതിൻ്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ബിൽഡ് ക്വാളിറ്റി, അപ്പിയറൻസ്, സൗണ്ട് ക്വാളിറ്റി, പിന്നെ ഇൻബോക്സിൽ എന്തൊക്കെ വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തീരെ ടൈം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, പറഞ്ഞതുപോലെ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അപ്പിയറൻസും കാര്യങ്ങളൊക്കെ നോക്കാം. ബിൽഡ് ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഇത് പ്ലാസ്റ്റിക് ബിൽഡാണ്, ബട്ട് ഹൈലി ക്വാളിറ്റി, അതായത് പ്രീമിയം ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിടിക്കുമ്പോൾ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കോമ്പാക്ട് സൈസാണ്, നമ്മുടെ കയ്യിലൊക്കെ കറക്റ്റായിട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ മ്യൂസിക് കേൾക്കുന്നവരും പിന്നെ ഗെയിമേഴ്സും, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർക്കൊക്കെ ഇത് ഹൈലി റെക്കമെൻഡഡ് ആണ്. കാരണം നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് ഇത് നമുക്ക് ഔട്ട്പുട്ട് തരുന്നുണ്ട്. ആവശ്യത്തിനേക്കാൾ സൗണ്ട് ഇത് തരുന്നുണ്ട്. അപ്പം സൗണ്ട് ക്വാളിറ്റിയിൽ ഇതൊരു പുലി തന്നെ. പിന്നെ പറയാനുള്ളത്, ഈ ഒരു കേസിൻ്റെ അടിഭാഗത്താണ് ചാർജിങ് സ്ലോട്ട് തന്നിട്ടുള്ളത്. USB-C ടൈപ്പ് ചാർജിങ് സ്ലോട്ടാണ്. ഇറ്റ്സ് വെരി അഡ്വാൻസ്ഡ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം തുറന്നാൽ, അതായത് കേസ് ഓപ്പൺ ചെയ്താൽ നമുക്ക് 2 ബഡ്സും പിന്നെ ഇവിടെ ഒരു 4 ലൈറ്റ് ഇൻഡിക്കേറ്ററും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ 4 ലൈറ്റ് ഇൻഡിക്കേറ്ററാണ് ഇതിൻ്റെ ചാർജ് ഇൻഡിക്കേറ്റേഴ്സ്, അതായത് ചാർജ് എത്രത്തോളം ഉണ്ടെന്നാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ സൂചിപ്പിക്കുക. പിന്നെ ഈ ഒരു ബഡ് എടുത്താൽ അത്യാവശ്യം ചെറിയ സൈസാണ്, നമ്മൾ ഇയറിലൊക്കെ കറക്റ്റായിട്ട് ഫിറ്റായി നിൽക്കും. അപ്പം ഈ ഇയർ ടിപ്സ് 3 പെയേഴ്സായിട്ട് ഈ ഒരു ബോക്സിൽ അവൈലബിൾ ആണ്. സ്മോൾ, മീഡിയം ആൻഡ് ലാർജ്. ഞാൻ മീഡിയമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മീഡിയമാണ് എനിക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ആവുന്നത്. പിന്നെ ഇൻബിൽഡ് മൈക്രോഫോൺ ഉണ്ട്. നിങ്ങൾ ഫോണൊക്കെ വിളിച്ചാൽ ആർക്കാണോ വിളിക്കുന്നത് അയാൾക്ക് കറക്റ്റായിട്ട് നിങ്ങളെ വോയിസൊക്കെ കേൾക്കാൻ സാധിക്കും. കാരണം നല്ല ക്വാളിറ്റിയുള്ള മൈക്രോഫോണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്മൂത്ത് ടച്ച് കൺട്രോൾസ് ഉണ്ട്. നിങ്ങളൊരു വീഡിയോ യൂട്യൂബിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്യാൻ ഈ ടച്ച് കൺട്രോൾസ് ഉപയോഗിച്ച് പറ്റും. പിന്നെ നിങ്ങൾക്ക് സിറിയും പിന്നെ ഗൂഗിൾ അസിസ്റ്റൻ്റൊക്കെ ആക്സസ് ചെയ്യാനും ഈ ഒരു ടച്ച് കൺട്രോൾസ് ഉപയോഗിച്ചിട്ട് പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു സംഭവം സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഇറ്റ്സ് എ ഗുഡ് അഡ്വാൻറ്റേജ്. പിന്നെ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഇതിന് കേസ് ഇല്ല. അതായത് ആപ്പിളിൻ്റെ എയർപോഡ്സിനൊക്കെ ഉള്ള ഒരു ഔട്ടർ കേസ് ഉണ്ടാവില്ല, നമ്മൾ പാനലും ജീൻസിലൊക്കെ തൂക്കിയിട്ട് കിടക്കും. ആ ഒരു സംഭവം ഇതിലില്ല. അത് മാത്രമേ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളൊരു ഡിസഡ്വാൻറ്റേജ്. പിന്നെ പറയുകയാണെങ്കിൽ ഇത് 5 മിനിറ്റ് ചാർജ് ചെയ്താൽ 1 മണിക്കൂർ യൂസ് ചെയ്യുക. പിന്നെ 1.5 മണിക്കൂർ ചാർജ് ചെയ്താൽ 20 മണിക്കൂർ യൂസ് ചെയ്യാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ അത്രക്കൊന്നും ഇല്ല എന്നാണ് ഞാൻ അവകാശപ്പെടുന്നത്. അത്യാവശ്യം നല്ല ചാർജ് നിൽക്കും, നല്ല പെട്ടെന്ന് സ്പീഡിൽ ചാർജ് കയറും ചെയ്യും. ബട്ട് ഇറ്റ്സ് എ ക്വാളിറ്റി പ്രോഡക്റ്റ്. ആമസോണിൽ അവൈലബിൾ അല്ല, ബട്ട് ഫ്ലിപ്കാർട്ടിൽ ഇത് അവൈലബിൾ ആണ്. 2000 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. 2000 റുപ്പീസിൽ ഏറ്റവും നല്ല ബ്ലൂടൂത്ത് ഇയർബഡ്സ് ഈ ഒരു സാധനമാണെന്നാണ് ഞാൻ അവകാശപ്പെടുന്നത്, അതായത് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഇത് വാങ്ങുന്നതായിരിക്കും നല്ലത്. സെയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 1500 1600 റുപ്യക്ക് എന്തായാലും സാധനം കിട്ടും. പിന്നെ പറയാനാണെങ്കിൽ ബ്ലൂടൂത്ത് വേർഷൻ 5 ആണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് കറക്റ്റായിട്ട്, അതായത് മൈക്രോഫോണൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് ഞാൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞിരിക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആകും കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു വീഡിയോ കാണുക. ഇപ്പോൾ തന്നെ ഞാൻ മേർജ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് ഒന്ന് കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കേസ്, ബോട്ട് Airdopes 381 കേസ്. അപ്പോൾ ഒരു ക്യാപ്ഷനൊക്കെ ഉണ്ട്, പ്ലഗ് ഇൻ ടു നിർവാന, നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പിന്നെ അടിയിൽ വരുമ്പോൾ USB-C ടൈപ്പ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നെ ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആണ്. എൻ്റെ കയ്യിലുള്ള കളർ ബ്ലൂ വേരിയൻ്റ് ആണ്. പിന്നെ ഈ കേസ് ഓപ്പൺ ചെയ്താൽ നമുക്ക് അവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേറ്റർ കാണാൻ സാധിക്കും. അത് നമ്മളെ ചാർജ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സംഭവമാണ്. പിന്നെ നമ്മൾ 2 ബഡ്സും ഉണ്ടാകും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ബഡ്സ്. നമ്മളെ ചെവിയിലൊക്കെ കറക്റ്റായിട്ട് നിൽക്കും. നല്ല കോമ്പാക്ട് സൈസിലാണ് ഇത് അവർ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അവിടെ ബോട്ടിൻ്റെ സിമ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ബോക്സിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1 ഇയർ വാറൻറ്റി കാർഡ് വരുന്നുണ്ട്. പിന്നെ ട്രാക്ക് കാർഡ് എന്നൊക്കെ പറഞ്ഞ് എന്തൊരു പേപ്പർ വർക്ക് വരുന്നുണ്ട്. പിന്നെ യൂസർ മാനുവലും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അങ്ങനെ ഇങ്ങനെ കുറച്ച് പേപ്പർ ബോക്സൊക്കെ നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ബോക്സിൻ്റെ അടുത്ത് നിന്ന് മിസ്സായിട്ടുണ്ട്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാത്തത്. പിന്നെ ഇയർ ടിപ്സ് ആയിട്ട് 3 സൈസിലാണ് ഇത് അവൈലബിൾ. സ്മോൾ, മീഡിയം, ലാർജ്. ഞാൻ മീഡിയമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സ്മോളും ലാർജുമാണ്. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ബോക്സിൻ്റെ കൂടെ തന്നെ ഒരു USB-C ടൈപ്പ് ചാർജിങ് കേബിൾ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ കുറച്ച് ഷോർട്ടാണ്. ആകെ അതുള്ളൂ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരു ഇയർബഡിൽ നല്ല ക്വാളിറ്റിയിൽ ഇൻബിൽഡ് മൈക്രോഫോൺ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫോണൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ എതിര് നിൽക്കുന്ന ആൾക്ക് നമ്മുടെ വോയിസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നല്ല പങ്ക്ച്വലായിട്ട് കേൾക്കാൻ സാധിക്കും. അപ്പം ബിൽഡ് ക്വാളിറ്റി ഈസ് ഓവറോൾ സൂപ്പർ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയിൽ കുറേ മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, എല്ലാവരും ക്ഷമിക്കണം. അടുത്ത പ്രാവശ്യം നമ്മൾ ശരിയാക്കുന്നതായിരിക്കും. അടുത്തൊരു പുതിയ കണ്ടന്റുമായി എത്ര പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ റൂസിൻ ഹുവേൻ സൈനിങ് ഔട്ട്.